സംസ്ഥാനത്ത് മഴ കനക്കുമെന്ന മുന്നറിയിപ്പ്. 10 ജില്ലകളിൽ യെല്ലോ അലർട്ട്. അടുത്ത ദിവസങ്ങളിൽ വടക്കൻ ജില്ലകളിൽ തീവ്ര മഴയ്ക്ക് സാധ്യത. കേരള കർണാടക ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് നിരോധനം. പരിശീലകനെതിരായ പീഡനം പരാതിയിൽ വീഴ്ച സംഭവിച്ചുവെന്ന് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ. രക്ഷിതാക്കളുടെയും കുട്ടികളുടെയും ആവശ്യപ്രകാരമാണ് കോച്ച് മനുവിനെ തിരിച്ചെടുത്തത്. മനുവിന്റെ പരിശീലക സർട്ടിഫിക്കറ്റുകൾ റദ്ദാക്കാൻ നിർദ്ദേശം നൽകിയെന്നും KCA പ്രസിഡന്റ് ജയേഷ് ജോർജ്. തുടക്കം ഉദ്ഘാടനം നിർവഹിച്ച മുഖ്യമന്ത്രി വിഴിഞ്ഞം വികസനത്തിന്റെ പുതിയ ഏടെന്ന് പിണറായി വിജയൻ. ഇന്നത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ അധ്യായം തുറക്കപ്പെടുന്ന നിമിഷമാണ് എന്നത് നാം സന്തോഷപൂർവ്വം തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മുടെ രാജ്യത്തിന് തന്നെ അഭിമാനകരമായ മുഹൂർത്തമാണിത്. പദ്ധതി നടപ്പാക്കാതിരിക്കാൻ ചിലർ ശ്രമിച്ചെന്നും മുഖ്യമന്ത്രി. ഉമ്മൻചാണ്ടിയുടെ ആത്മസമർപ്പണം ഓർക്കാതെ വിഴിഞ്ഞത്തെ ചരിത്ര നിമിഷം പൂർത്തിയാകില്ലെന്ന സ്പീക്കർ AN ഷംസീർ. നാൾവഴി പ്രസംഗത്തിൽ ഉമ്മൻചാണ്ടിയെ പരാമർശിക്കാതെ മുഖ്യമന്ത്രി. UDF സർക്കാർ കരാർ ഒപ്പിട്ട കാര്യം ഒഴിവാക്കി. പ്രതിപക്ഷ നേതാവിനോടുകൂടി ഇടം നൽകേണ്ടതായിരുന്നുവെന്ന് എം വിൻസെന്റ് MLA. പത്തനംതിട്ടയിൽ CPM സ്വീകരിച്ചവരിൽ വധശ്രമ കേസിലെ പ്രതിയും മാലയിട്ട് സ്വീകരിച്ചത് SFI പ്രവർത്തകരെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതി സുധീഷിനെ. പോലീസ് രേഖകൾ പ്രകാരം സുധീഷ് ഒളിവിൽ. വിശദീകരണവുമായി ജില്ലാ നേതൃത്വം. പാർട്ടിയിലേക്ക് എത്തിയവരുടെ പേരിലുള്ളത് രാഷ്ട്രീയമായ കേസുകളെന്ന ജില്ലാ സെക്രട്ടറി KP ഉദയഭാനു. പന്തിരങ്കാവ് ഗാർഹിക പീഡന കേസിൽ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു. മുഖ്യപ്രതി രാഹുലിനെതിരെ വധശ്രമം, ഗാർഹിക പീഡനം ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾ. കുറ്റപത്രം സമർപ്പിച്ചത് സംഭവം നടന്ന 60 ദിവസത്തിനുള്ളിൽ. ഡൽഹി മദ്യനയ കേസിൽ അരവിന്ദ് കെജ്രിവാളിന് ഇടക്കാല ജാമ്യം. സുപ്രീംകോടതി ഉത്തരവ്. ED അറസ്റ്റ് ചോദ്യം ചെയ്തുള്ള ഹർജിയിൽ കേസിലെ നിയമ വിഷയങ്ങൾ 3-അംഗ ബെഞ്ചിന് വിട്ടു.